ബാക്ക് ടു കിച്ചൺ ഡയറീസ്. ഇന്നത്തെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽഡ് ചിക്കനാണ്. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ 300 ഗ്രാം ഉള്ള ചിക്കനാണ്. നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഒരു ട്രേയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. സ്കിന്നോട് കൂടിയ ഹോൾ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിന് മുകളിലുള്ള വെള്ളമെല്ലാം ഒരു ടിഷ്യുവോ അല്ലെങ്കിൽ ഒരു തുണിയോ ഉപയോഗിച്ച് ഒന്ന് ഒപ്പിയെടുക്കുക. അതിനുശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതിന് മുകളിൽ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചിക്കനിലേക്ക് മസാലയെല്ലാം നന്നായി ഇറങ്ങി ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കട്ടി കൂടിയ ഭാഗങ്ങളിലെല്ലാം ഞാൻ ഒന്ന് കത്തി വെച്ചാണ് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ബൗളിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് 2 ടീസ്പൂൺ കട്ടിയുള്ള തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നീട് 1 ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാല ഇപ്പോൾ ഞാനിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് പുരട്ടിക്കൊടുക്കാം. കൈ ഉപയോഗിച്ച് മസാല നന്നായി ചിക്കനിലേക്ക് പുരട്ടിക്കൊടുക്കണം. പിന്നെ ചിക്കൻ്റെ ഉൾഭാഗങ്ങളിലെല്ലാം ഈ മസാല നന്നായി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ചിക്കൻ മസാല പുരട്ടിയതിന് ശേഷം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. 2-3 മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ഗ്രിൽ ചെയ്തെടുക്കുന്നത്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല ഇങ്ങനെ പുരട്ടിയെടുക്കുക. മസാല ഇങ്ങനെ 2 ഭാഗത്തും നന്നായി പുരട്ടിയതിന് ശേഷം ഓവൻ്റെ റോഡ് നമ്മൾ ചിക്കൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ ഇങ്ങനെ കയറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 സൈഡിലുള്ള പിന്നെ ചിക്കനിലേക്ക് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കയറ്റി കൊടുക്കണം. പിന്നെ നന്നായി പ്രസ് ചെയ്ത് ചിക്കനിലേക്ക് കയറ്റിയതിന് ശേഷം നമ്മൾ ആ സ്ക്രൂ 2 ടൈറ്റ് ചെയ്തെടുക്കണം 2 ഭാഗത്തും. അതിനുശേഷം ഒരു നൂല് ഉപയോഗിച്ച് ചിക്കൻ്റെ കാലും അതുപോലെ തന്നെ കൈയും നന്നായി ഒന്ന് കെട്ടിയിടുക. ഇങ്ങനെ 2 ഭാഗത്തും നൂലുപയോഗിച്ച് നന്നായി ഒന്ന് കെട്ടിയതിന് ശേഷം നമ്മൾ ബാക്കി വരുന്ന മസാല ചിക്കൻ്റെ മുകളിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. 3-4 മണിക്കൂറിന് ശേഷം ഗ്രിൽ ചെയ്ത് കഴിഞ്ഞാലാണ് ചിക്കനിലേക്ക് നന്നായി മസാലയെല്ലാം പിടിച്ച് കിട്ടുക. അതിനുശേഷം ഞാനിവിടെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. 10 മിനിറ്റ് സമയം പ്രീഹീറ്റ് ചെയ്ത് ഓവനിലേക്കാണ് ഞാൻ ചിക്കൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 250 ഡിഗ്രിയിൽ 50 മിനിറ്റ് സമയമാണ് ഞാനിവിടെ കുക്കിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ ചിക്കൻ നന്നായി കുക്കായി കിട്ടിയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയാം, ചിക്കൻ ഏകദേശം കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ്റെ തൂക്കത്തിനനുസരിച്ച് കുക്കിംഗ് ടൈം ചിലപ്പോൾ ഏറിയും കുറഞ്ഞും എല്ലാം ഇരിക്കും. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഏകദേശം സെറ്റായിട്ടുണ്ട്. 50 മിനിറ്റിന് ശേഷമാണ് ഞാനിവിടെ ഇത് ഓപ്പൺ ചെയ്ത് ചിക്കൻ പുറത്തെടുക്കുന്നത്. അതിനുശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിന് മുകളിലുള്ള നൂലെല്ലാം കട്ട് ചെയ്ത് ഞാനിവിടെ എടുത്ത് കളയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽഡ് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. താങ്ക് യു ഫോർ